നമസ്കാരം, അമൃതാണ്. അപ്പോൾ നമ്മൾ ഈ ചെരുപ്പുകളിൽ വളരെ ഒരു ടഫായിട്ടുള്ളൊരു ബ്രാൻഡാണ് വുഡ്ലാൻഡ് എന്ന് പറയുന്നത്. വേറെ ഏത് ചെരുപ്പ് പോലെയല്ല. വുഡ്ലാൻഡിൻ്റെ സോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു ഭയങ്കര സോളിഡ് ബിൽട്ടാണ്. സോളിഡ് ബിൽട്ട് എന്ന് പറഞ്ഞാൽ ഒരു മിലിറ്ററി ഗ്രേഡ് എന്ന് തന്നെ പറയാം. കാരണം സാധാരണ നമ്മളെല്ലാ സോളുകളും കുറച്ച് നാൾ കിടന്നൊക്കെ ഒത്തിരി വെള്ളമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് അത് ചീത്തയായി ദ്രവിച്ച ഒരു അവസ്ഥയിലാണ്. പക്ഷേ ഇതിൻ്റെ ആ ഒരു ട്രെഡിന് ഇതുവരെ ഒരു കംപ്ലൈൻറ്റും ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇതങ്ങ് വെറുതെ കളയാനായിട്ടുള്ളൊരു മനസ്സ് വരുന്നില്ല. എങ്ങനെയെങ്കിലും ഒന്ന് ഒരു റിസ്റ്റോറേഷൻ, നേരത്തെ ഞാൻ റിസ്റ്റോർ ചെയ്തിട്ടുള്ളതാണ്, പല ഗമ്മുകളും ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു ടഫ്നെസ് വെച്ചിട്ട് തന്നെ ഒരുവിധമുള്ള ഗമ്മുകളൊന്നും ഇതിൽ നിൽക്കത്തില്ല. അത്രയ്ക്ക് വെയിറ്റ് ഉണ്ട് ഇതിന്. വെയിറ്റ് എന്ന് വെച്ചാൽ സോഫ്റ്റാണ്, പക്ഷേ എങ്കിൽ പോലും നമ്മൾ ഈ ട്രെഡിന് നല്ല വെയിറ്റ് ആണ്. അപ്പോൾ അതെടുത്ത് നമ്മൾ നടക്കുന്ന സമയത്ത് ഇത് വീണ്ടും ഇളകിപ്പോകും. ഇത് ഒറിജിനൽ ക്യാമൽ ലെതർ ആയതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തൊക്കെ ഇട്ടിരുന്നു കഴിഞ്ഞാൽ പട്ടിക്ക് ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഇതൊരു അനിമലിനെ കണക്ക് തന്നെ ഇത് ബിഹേവ് ചെയ്യും. അപ്പോൾ അത് കടിച്ച് കീറി, പക്ഷേ അത് തിന്നാനുള്ളൊരു അർജി പോലെ പട്ടി ഇതിനെ കടിച്ച് നാശമാക്കും. അപ്പോൾ എനിക്ക് അങ്ങനെ പല അനുഭവങ്ങളും ഉണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടാം. ഇത് ശരിക്കും ഇന്ത്യൻ പ്രോഡക്റ്റ് അല്ല, ഇത് വിദേശത്തു നിന്നുള്ളൊരു പ്രോഡക്റ്റാണ്. ഇതിന് ആമസോണിൽ ഏതാണ്ട് 1500 അടുപ്പിച്ച് കോസ്റ്റ് ഉണ്ട്. ഞാൻ പലതവണ ഇതൊന്ന് ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചു. പിന്നെ ഇതിൻ്റെ ഒരു കോസ്റ്റ് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഫീസിബിൾ ആണോ എന്നുള്ളൊരു സംശയം വരും. അതിൻ്റെ നമുക്കൊരു 1500 കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ചെരുപ്പ് വാങ്ങാവുന്നതേ ഉള്ളൂ. ഈ ഗം വെച്ചിട്ട് തന്നെ ഒരുപാട് ഫോറിൻ റിവ്യൂസ് ഒക്കെ ഞാൻ കണ്ടിരുന്നു. അതെല്ലാം വളരെ വർത്തായിട്ടാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ 1500-ന് ഈ ഒരു ഗം വാങ്ങിച്ച് നമ്മൾ വീട്ടിൽ ഉപയോഗശൂന്യമായിട്ട് അല്ലെങ്കിൽ ഉപയോഗിക്കാതെ കിടക്കുന്ന, എന്നാൽ വലിയ ഡാമേജ് ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത ഒരു ഷൂസോ അല്ലെങ്കിൽ ഒരു ലെതർ സാൻഡലോ ഒക്കെ നമുക്കൊന്ന് റീസ്റ്റോർ ചെയ്യാൻ ഈ ഒരു സാധനം കൊണ്ട് സാധിക്കുമെന്നുണ്ടെങ്കിൽ അത് എത്ര എണ്ണം ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെയും കൂടെ ഒരു ട്രയലാണ് ഞാൻ ഇന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത്. ഇത് ഞാൻ യൂസ് ചെയ്തിരുന്ന വുഡ്ലൻഡിൻ്റെ ഒരു സാൻഡലാണ്. ഇതുവരെയ്ക്കും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഇനിയും ഇത് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലാണ് ഇതിൻ്റെ ഒരു കണ്ടീഷൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊന്ന് റീസ്റ്റോർ ചെയ്ത് നോക്കാം. എന്തായാലും നമുക്ക് ഷൂ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതൊരു യൂസർ റിവ്യൂ അല്ല. ഇത് വെച്ച് സ്റ്റിക്ക് ചെയ്തതിന് ശേഷം ഞാനിതിൻ്റെ കുറച്ചാൾ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ഒരു റിസൾട്ട് ഒരു റിവ്യൂ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ഇതൊരു ശരിക്കും ഒരു ഗ്ലൂ സ്റ്റേറ്റിൽ തന്നെയാണ്. പിന്നെ മാത്രമല്ല ഇതൊരു ക്ലിയർ ഗമ്മാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് എക്സസീവായി പോയെന്ന് വെച്ചിട്ടൊന്നും അതൊരു വൃത്തികേടായിട്ട് അവിടെ അവശേഷിക്കത്തില്ല. പിന്നെ ഉള്ളത് ഇതിൻ്റെ നോസൽ ഒത്തിരി വലുതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ സൂക്ഷിച്ച് കെയർഫുള്ളായിട്ട് എടുത്തില്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് ക്വാണ്ടിറ്റി ചിലപ്പോൾ ലൂസ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് സ്റ്റിക്ക് ചെയ്യാം. അതുപോലെ പെട്ടെന്ന് അങ്ങ് ഹാർഡായി പോകുമെന്നും പേടിക്കേണ്ട. ഇത് ഏതാണ്ട് 24 hours ഇരുന്നേ ഇത് സ്റ്റിക്ക് ആകത്തുള്ളൂ. അതൊരു അഡ്വാൻറ്റേജാണ്. പിന്നെ എനിക്കൊന്ന് ഗം അത്രയും ഇതിനകത്ത് ഉപയോഗിക്കേണ്ട കാര്യമില്ലെന്ന് തോന്നുന്നു. ഗം നല്ല ക്വാളിറ്റി ഉള്ളതാണെങ്കിൽ കുറച്ച് അപ്ലൈ ചെയ്താൽ മതി. ഞാനെന്നാലും അത്യാവശ്യം നന്നായിട്ട് ഗ്ലൂ ചെയ്യുന്നുണ്ട്. നമ്മളത് കൂടെ ഇതൊക്കെ റിപ്പയർ ചെയ്യുക എന്ന് പറയുന്ന വലിയ മെനക്കേടാണ്. അപ്പോൾ ചെയ്യുന്ന സമയത്ത് ഇത് കുറച്ച് നന്നായിട്ട് ഗം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചധികം നാൾ കിടക്കുമെങ്കിൽ അത് വർത്താണ്. ക്ലിയർ ആയതുകൊണ്ട് തന്നെ ആ ഒരു വൃത്തികേടൊന്നും വരത്തില്ല. എനിക്ക് അക്വേറിയൊക്കെ ക്ലിയർ ചെയ്യുന്നതൊക്കെ ഒട്ടിക്കാൻ നന്നായിട്ട് പറ്റുന്നുണ്ട്. നന്നായിട്ട് പ്രസ് ചെയ്ത് ഒരു വെയിറ്റും കൂടെ വെച്ച് വയ്ക്കാം. ഇവിടെ ഒരുപാട് ലൈറ്റുണ്ട്. ഇനി അടുത്തത് യൂട്യൂബിൽ സെർച്ച് ചെയ്യേണ്ട ഈ ഗം കയ്യിൽ നിന്ന് മാറ്റുന്നത് എങ്ങനെയെന്നാണ്. കാരണം കൈ ഫുള്ള് കുളമായിട്ടുണ്ട്. നല്ല അരക്ക് പോലെ ഇരിക്കുക. ഉടൻ തന്നെ ഒന്ന് വെള്ളത്തിൽ കഴുകി നോക്കാം. വെള്ളത്തിൽ കഴുകിയാൽ റിസൾട്ട് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് ശരിക്കും സിലിക്കേറ്റ് ഗം പോലെ പെട്ടെന്ന് നനയ്ക്കണമെന്നുണ്ടെങ്കിൽ ഇളകി പോകുന്നുണ്ട്. ചെരുപ്പും നനച്ച് കഴിഞ്ഞാൽ ഇളകി പോകാൻ സാധ്യതയുണ്ട്. അതായത് ഇതിൻ്റെ ഒരു 24 hours ഇരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ചേഞ്ച് വന്നത് നല്ല കുറച്ചും കൂടെ സോളിഡായിട്ട് ഒട്ടുമെങ്കിലേ ഉള്ളൂ. ഗം നന്നായിട്ട് ഇനി ഒട്ടാനുണ്ട്. പക്ഷേ എങ്കിലും ഓവറോൾ കണ്ടിട്ടൊരു ബെറ്റർ ആയിട്ടുള്ള ഒരു ക്വാളിറ്റി ഗമ്മായിട്ട് തോന്നുന്നു. ഒരുപാട് നല്ല ഫീഡ്ബാക്സ് ഒക്കെ കണ്ടിട്ടാണ് ഇത് വാങ്ങിച്ചത്. ഒരുപാട് ഇളകിയ സ്ഥലത്താണ് ഞാൻ ഒട്ടിച്ചിരിക്കുന്നത്. അവിടെ എങ്ങനെ ഉണ്ടെന്നുള്ള നോക്കിയിട്ട് ഇനി ബാക്കി എന്തെങ്കിലും റിപ്പയർസ് ഒക്കെ ഉണ്ടെങ്കിൽ ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ തന്നെ വരികയാണ് ചെയ്തത്. ഇതിന് പ്രത്യേകിച്ച് ഒരു ഔട്ടർ കവറിങ്ങോ പ്രൈസ് ടാഗോ ഒന്നും അതിനകത്ത് കണ്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ 1500 ഒന്നും ഇതിന് കോസ്റ്റ് വരാൻ സാധ്യതയില്ല. പക്ഷേ ഇത് ഷിപ്പ് ചെയ്യുന്നതിൻ്റെ കോസ്റ്റും കൂടെ കമ്പൈൻ ചെയ്തിട്ടായിരിക്കും ഇത്രയും കോസ്റ്റ്ലി ആയി മാറുന്നത്. ഇതിൽ എഴുതിയിട്ടുണ്ട് ഒറിജിനൽ ഷൂ ഗൂ. കാരണം ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് പ്രോഡക്റ്റും കാണും. ഷൂ റിപ്പയർ ആൻഡ് പ്രൊട്ടക്റ്റീവ് കോട്ടിംഗ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും യൂസ് ചെയ്തിടത്തോളം ഷൂ ഗൂ എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് വർത്താണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എങ്കിലും ഞാനിപ്പോൾ ഒട്ടിച്ച ചെരുപ്പ് ഏതാണ്ട് ഒരു 2 മാസം കുറച്ച് റഫായിട്ട് യൂസ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഒരു റിവ്യൂ ഞാൻ ഫീഡ്ബാക്കായിട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ക്രോക്സ് യൂസ് ചെയ്ത എൻ്റെ ഒരു എക്സ്പീരിയൻസ് നേരത്തെ ഒരു ഫീഡ്ബാക്കായിട്ട് ഞാനൊരു വിഷ്വൽ കണ്ടന്റ് ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതിന് കിട്ടിയ ഫീഡ്ബാക്സ് കണ്ടിട്ടാണ്, അല്ലെങ്കിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഫീഡ്ബാക്സ് കണ്ടിട്ടാണ് ഞാൻ ഇതൊന്ന് റീസ്റ്റോർ ചെയ്ത് ഈ ഒരു ഗമ്മിൻ്റെ വാല്യൂ എന്താണെന്നുള്ളതൊന്ന് മനസ്സിലാക്കി അതും ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്തായാലും മറ്റൊരു ബ്ലിസ്ഫുൾ സ്റ്റോറി ആയിട്ടോ അല്ലെങ്കിൽ ഒരു ജെന്യൂൻ റിവ്യൂ ആയിട്ടോ നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ് ആൻഡ് താങ്ക് യു ഫോർ സപ്പോർട്ടിങ് മീ.